Good morning, my dear students. Inna, namula discuss cheyyunnathu. Namula kazhinja classil eduthittulla correlation ennu parayunna chapterumayittu bandhappettulla practical problems aanu. Karanam adile rendu area aanu koodalayittu problem paattukalayittu varunnathu. Onnu adinte scatter diagram methodum, then adhe pole thanne numerical equation varunna methodukalum. Scatter diagram namula already discuss cheythu kazhinju. Inna namula discuss cheyyunnathu അതിലെ കാൾ പിയേഴ്സൺ കോറിലേഷൻ കോഫിഷ്യൻ്റ് കാൽക്കുലേഷൻ, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏരിയ, ഒപ്പം സ്പിയർമാൻ്റെ റാങ്ക് കോറിലേഷൻ മെത്തേഡുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ കണക്ക് ചെയ്യാനായിട്ട് കുറേ മെത്തേഡുകളുണ്ട്. ഇതിൽ ഫസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉള്ളത് കൊടുത്തിട്ടുള്ളത് ആക്ച്വൽ മീൻ മെത്തേഡാണ്. ആക്ച്വൽ മീൻ മെത്തേഡ് എന്ന് പറഞ്ഞത് തന്നിരിക്കുന്ന എക്സ് എന്ന് പറയുന്ന ഐറ്റംസും അതേപോലെ തന്നെ വൈ എന്ന് പറയുന്ന ഐറ്റത്തിൻ്റെയും ആക്ച്വൽ മീൻ ആദ്യം നമ്മൾ കാണുന്നു. അപ്പോൾ അരിത്തമെറ്റിക് മീൻ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ഇക്വേഷൻ എക്സ് ബാർ ഈസ് ഇക്വൽ ടു സിഗ്മ എക്സ് ഡിവൈഡഡ് ബൈ എൻ. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന സിഗ്മ എക്സ് 147 ആണ്. ദെൻ എത്ര നമ്പേഴ്സ് ഉണ്ടെന്ന് നോക്കി 1, 2, 3, 4, 5, 6, 7 കൊണ്ട് ഡിവൈഡ് ചെയ്തു. ആൻസർ 21 എന്നുള്ള രീതിയിലേക്ക് നമുക്ക് കിട്ടി. അപ്പോൾ 21 കിട്ടിക്കഴിഞ്ഞാൽ ആ വാല്യൂ ഇവിടെ തന്നിരിക്കുന്ന എക്സ് എന്ന് പറയുന്ന വാല്യൂവിൽ നിന്ന് മൈനസ് ചെയ്യണം. അതാണ് ഇവിടെ ക്യാപിറ്റൽ ലെറ്റർ എക്സ് എന്നുള്ളത് ഡിനോട്ട് ചെയ്തത്. അപ്പോൾ ക്യാപിറ്റൽ ലെറ്റർ എക്സ് എന്നുള്ളത് ഇവിടെ തന്നിരിക്കുന്ന എക്സ് മൈനസ് എക്സ് ബാറാണ്. അപ്പോൾ എക്സ് മൈനസ് എക്സ് ബാർ ചെയ്യുമ്പോൾ ഇവിടെ മൈനസ് 9, 6, -6, -3, 0, 3, 6, 9 എന്നുള്ള വാല്യൂസ് കിട്ടി. ഇതേ നമ്മളൊരു പ്രൊസീജിയർ വൈ എന്ന് പറയുന്ന വേരിയബിളിനെയും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നു. അപ്പോൾ വൈ എന്ന് പറയുന്ന വേരിയബിളിൻ്റെ വൈ ബാർ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നു. സിഗ്മ വൈ ഡിവൈഡഡ് ബൈ എൻ. ഇവിടെ സിഗ്മ വൈ എന്ന് പറയുന്നത് 84 എന്ന് പറയുന്ന നമ്പറാണ്. 84 എന്ന് പറയുന്ന നമ്പറാണ്. ആ 84 എന്ന് പറയുന്ന നമ്പർ ഡിവൈഡഡ് ബൈ 7, ദാറ്റ് ഈസ് ഈക്വൽ ടു 12. അപ്പോൾ ആ വൈ ബാർ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു. എന്നിട്ട് ക്യാപിറ്റൽ ലെറ്റർ വൈ ഈസ് ഈക്വൽ ടു വൈ മൈനസ് വൈ ബാർ എന്നുള്ള രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്തു. എന്നതിന് ശേഷം നമുക്കിവിടെ എക്സ് എന്ന് പറയുന്ന ക്യാപിറ്റൽ ലെറ്റർ എക്സിൻ്റെ വാല്യൂസ് കിട്ടി. അതേപോലെ തന്നെ ക്യാപിറ്റൽ ലെറ്റർ വൈ എന്നുള്ളതിൻ്റെ വാല്യൂസ് കിട്ടി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ട പ്രൊസീജിയർ എക്സ് എന്ന് പറയുന്ന വാല്യൂസിൻ്റെ ക്യാപിറ്റൽ ലെറ്റർ എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് മൈനസ് എക്സ് ബാർ ആണ്. ആ എക്സ് മൈനസ് എക്സ് ബാർ എന്ന് പറയുന്ന വാല്യൂവിൻ്റെ സ്ക്വയർ കാൽക്കുലേറ്റ് ചെയ്യുന്നു. 9, 81, 6, 36, 3, 9, 3, 9, 6, 36, 9, 81 എന്നുള്ള രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയും അതിൻ്റെ ടോട്ടൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നു. ദാറ്റ് ഈസ് സിഗ്മ എക്സ് സ്ക്വയർ എന്നുള്ള രീതിയിൽ നമുക്ക് ആൻസർ എത്ര കിട്ടി? 252 എന്നുള്ള ആൻസർ കിട്ടി. ആ 252 നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു വയ്ക്കുന്നു. ഇതേപോലെ വൈ എന്ന് പറയുന്നതിൻ്റെ സ്ക്വയർ കാൽക്കുലേറ്റ് ചെയ്യുന്നു. അതിൻ്റെ ഫൈനൽ ടോട്ടൽ സിഗ്മ വൈ സ്ക്വയർ എന്ന് പറയുന്നത് 112 എന്ന് പറയുന്ന ആൻസർ കിട്ടി. ഇനി നമ്മൾ ഇവിടെ തന്നിരിക്കുന്ന ഓൾറെഡി നമുക്ക് എക്സ് ക്യാപിറ്റൽ ലെറ്റർ എക്സും കിട്ടിയിട്ടുണ്ട്, ക്യാപിറ്റൽ ലെറ്റർ വൈയും കിട്ടിയിട്ടുണ്ട്. ആ രണ്ട് വാല്യൂസും കൂടി മൾട്ടിപ്പിൾ ചെയ്യുന്നതാണ് സിഗ്മ എക്സ് വൈ എന്ന് പറയുന്ന കോളം വരുന്നത്. സിഗ്മ എക്സ് വൈ, അല്ലെങ്കിൽ എക്സും വൈയും കൂടി മൾട്ടിപ്പിൾ ചെയ്തിട്ട് അതിൻ്റെ ടോട്ടൽ. അപ്പോൾ ഇവിടെ 9 × 6 - 9 × -6 ദാറ്റ് ഈസ് ഈക്വൽ ടു 54. ദെൻ 6 × 4 = 24 എന്നുള്ള രീതിയിലുള്ള വാല്യൂസ് കിട്ടി. ഫൈനലി നമുക്ക് അതിൻ്റെ ആൻസർ എന്തുണ്ട്? 168 എന്നുള്ള രീതിയിൽ വന്നു. ഇനി ആക്ച്വൽ മീൻ മെത്തേഡിൽ നമ്മൾ കോറിലേഷൻ കോയിഫിഷ്യൻ്റ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ R = σxy/√σx² × σy² എന്ന് പറയുന്ന ഇക്വേഷനാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അത് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ തന്നിരിക്കുന്ന വാല്യൂസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളത് കാൽക്കുലേഷൻ നടത്തുന്നു. ഇപ്പോൾ ഇവിടെ നോക്കാം, നമ്മൾ സിഗ്മ എക്സ് വൈ 168 കിട്ടിയിട്ടുണ്ട്. ദെൻ സിഗ്മ എക്സ് സ്ക്വയർ 252, സിഗ്മ വൈ സ്ക്വയർ 12 എന്നുള്ള രീതിയിലേക്ക് വന്നു.
അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കാൽക്കുലേഷൻ നടത്തുമ്പോൾ 168 ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് 252 ഇൻറ്റു 112 ദാറ്റ് ഈസ് ഈക്വൽ ടു 168 ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് 28224 എന്നുള്ള രീതിയിലുള്ള അത് കിട്ടി. അതിൻ്റെ റൂട്ട് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ 168 കിട്ടി. 168 ഡിവൈഡഡ് ബൈ 168 വി ഗെറ്റ് ദ ആൻസർ 1. 1 എന്ന് പറയുന്ന ആൻസർ വരുമ്പോൾ അത് എന്ത് മെത്തേഡ് എന്നാണ്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ അതിന് കൺക്ലൂഷൻ കൊടുക്കേണ്ടത്? പോസിറ്റീവ് 1 ആണ്. പോസിറ്റീവ് 1 ആകുമ്പോൾ പെർഫെക്റ്റ് പോസിറ്റീവ് കോറിലേഷൻ എന്ന് പറയുന്ന കൺക്ലൂഷനാണ് നമ്മൾ അതിന് കൊടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് മെത്തേഡ് ക്ലിയർ ആയല്ലോ. ഫസ്റ്റ് മെത്തേഡ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ തന്നിരിക്കുന്ന പ്രോബ്ലത്തിൻ്റെ ആക്ച്വൽ മീൻ കണ്ടെത്തിയിട്ട് ആർ ഈസ് ഈക്വൽ ടു സിഗ്മ എക്സ് വൈ ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് സിഗ്മ എക്സ് സ്ക്വയർ ഇൻറ്റു സിഗ്മ വൈ സ്ക്വയർ എന്ന് പറയുന്ന ഇക്വേഷൻ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കോറിലേഷൻ കോഫിഷ്യൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യാം. ഫൈനലി വി ഗോട്ട് ദ ആൻസർ 1. സോ ദാറ്റ് ദ കൺക്ലൂഷൻ ഈസ് ദർ ഇസ് എ പെർഫെക്റ്റ് പോസിറ്റീവ് കോറിലേഷൻ ബിറ്റ്വീൻ എക്സ് ആൻഡ് വൈ എന്നുള്ളത് മനസ്സിലാക്കാം. ദെൻ അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡയറക്റ്റ് മെത്തേഡിൽ എങ്ങനെയാണ് കോറിലേഷൻ കോഫിഷ്യൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. കാൽപിയേഴ്സൺ കോറിലേഷൻ കോഫിഷ്യൻറ്റ് കാണേണ്ട സെക്കൻഡ് മെത്തേഡാണ് ഡയറക്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. ഡയറക്റ്റ് മെത്തേഡിൽ ഇക്വേഷൻ ആർ ഈസ് ഇക്വൽ ടു എൻ ഇൻ ടു സിഗ്മ എക്സ് വൈ മൈനസ് സിഗ്മ എക്സ് ഇൻ ടു സിഗ്മ വൈ ഓൾ ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് എൻ ഇൻ ടു സിഗ്മ എക്സ് സ്ക്വയർ മൈനസ് സിഗ്മ എക്സ് ഓൾ സ്ക്വയർ ഇൻ ടു റൂട്ട് ഓഫ് എൻ ഇൻ ടു സിഗ്മ വൈ സ്ക്വയർ മൈനസ് സിഗ്മ വൈ ഓൾ സ്ക്വയർ. ഇതിൽ തന്നിരിക്കുന്ന പ്രോബ്ലത്തെ നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മളതിൻ്റെ വാല്യൂസ് കാൽക്കുലേറ്റ് ചെയ്യണം. ആ വാല്യൂസ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ടേബിൾ തന്നിരിക്കുന്നുണ്ട്. നേരത്തെ നമുക്ക് തന്നിരിക്കുന്ന എക്സ് ആൻഡ് വൈ എന്ന് പറയുന്ന പ്രോബ്ലം തന്നെയാണ്. ആ പ്രോബ്ലത്തിൻ്റെ ഡയറക്റ്റ് മെത്തേഡാണ് നമ്മൾ പ്രോബ്ലം ചെയ്യുന്നത്. എക്സ് ഇവിടെ തന്നിരിക്കുന്നു, നമ്മൾ ചെയ്യേണ്ടത് ആ എക്സിൻ്റെ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യും. അതേപോലെ തന്നെ എക്സിൻ്റെ നേരിട്ടുള്ള സ്ക്വയർ കാൽക്കുലേറ്റ് ചെയ്യുന്നു. 12 സ്ക്വയർ 144 എന്ന് പറയുന്നത് പോലെ തന്നെ ദെൻ 30 900 എന്നുള്ള രീതിയിലേക്ക് വരുന്നു. എന്നിട്ട് സിഗ്മ എക്സ് സ്ക്വയറിൻ്റെ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുന്നു. സിഗ്മ എക്സ് സ്ക്വയറിൻ്റെ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുന്നു. ദെൻ വൈ തന്നിട്ടുണ്ട്, വൈയുടെ സ്ക്വയർ കാൽക്കുലേറ്റ് ചെയ്യുന്നു. ദാറ്റ് ഈസ് ഇക്വൽ ടു 36 64 100 144 196 256 324 എന്നുള്ള രീതിയിലേക്ക് കാൽക്കുലേറ്റ് ചെയ്തു. ദെൻ ഫൈനലി വി ഫൈൻഡ് ഔട്ട് ദ സം ഓഫ് ദ വൈ സ്ക്വയർ, ദാറ്റ് ഈസ് സിഗ്മ വൈ സ്ക്വയർ ഈസ് ഇക്വൽ ടു 11120 എന്ന് പറയുന്ന ടോട്ടൽ കിട്ടി. ഇനി ചെയ്യേണ്ടത് തന്നിരിക്കുന്ന എക്സിൻ്റെയും തന്നിരിക്കുന്ന വൈയും മൾട്ടിപ്പിൾ ചെയ്യലാണ് അടുത്തത് ചെയ്യുന്നത്. ദാറ്റ് ഈസ് എക്സ് ഇൻ ടു വൈ എന്നുള്ള രീതിയിൽ വരുന്നു. ആ എക്സ് ഇൻ ടു വൈ ചെയ്തിട്ട് അതിൻ്റെ ഫൈനൽ നമുക്ക് ആൻസർ സിഗ്മ എക്സ് വൈ എന്നുള്ളത് 1932 എന്നുള്ള രീതിയിലേക്ക് ആൻസർ കിട്ടി. ഇനി നമ്മൾ നേരത്തെ എഴുതിയിട്ടുള്ള ഇക്വേഷൻസ് നമുക്ക് അറിയാം. ആ ഇക്വേഷൻസിലേക്ക് നമ്മൾ തന്നിരിക്കുന്ന വാല്യൂസിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന പോലെ കിട്ടുന്നു 7 × സിഗ്മ എക്സ് വൈ. സിഗ്മ എക്സ് വൈ നമുക്ക് നേരത്തെ പറഞ്ഞു 1932 മൈനസ് സിഗ്മ എക്സ് 147 × സിഗ്മ വൈ 84 ഓൾ ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് എൻ ഇൻറ്റു സിഗ്മ എക്സ് സ്ക്വയർ. ഇവിടെ ഉള്ളത് സിഗ്മ എക്സ് സ്ക്വയർ എന്നുള്ളതാണ്. സിഗ്മ എക്സ് സ്ക്വയർ മൈനസ് സിഗ്മ എക്സ് ഓൾ സ്ക്വയർ ഇൻറ്റു റൂട്ട് ഓഫ് എൻ ഇൻറ്റു സിഗ്മ വൈ സ്ക്വയർ മൈനസ് സിഗ്മ വൈ ഓൾ സ്ക്വയർ. അപ്പോൾ അതിനനുസരിച്ചുള്ള വാല്യൂസ് കൊടുത്തിട്ട് ഫൈനലി നമുക്ക് കിട്ടുന്ന ആൻസർ, ഞാൻ അതിൻ്റെ കാൽക്കുലേഷൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നില്ല, ഇത് രണ്ട് മൾട്ടിപ്പിൾ ചെയ്യുന്നു, ഇത് രണ്ട് മൾട്ടിപ്പിൾ ചെയ്യുന്നു, അത് രണ്ട് മൈനസ് ചെയ്യാനായിട്ടിരുന്നു. മൈനസ് ചെയ്യുമ്പോൾ 1176 എന്നുള്ള വാല്യൂ കിട്ടുന്നു. ദെൻ റൂട്ട് ഇതിൻ്റെ വാല്യൂസ് കാൽക്കുലേഷൻ ചെയ്തിട്ട് ഫൈനലി റൂട്ട് 1764 എന്നുള്ള വാല്യൂ കിട്ടുന്നു. ഇവിടെ ഇതിൻ്റെ കാൽക്കുലേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ഇൻറ്റു റൂട്ട് ഓഫ് 784 എന്നുള്ള രീതിയിൽ കിട്ടുന്നു. ഇതിൻ്റെ റൂട്ട് 42, ഇതിൻ്റെ റൂട്ട് 28. ദെൻ ഫൈനലി 1700
1176 divided by 1176. Finally, we got the 1 in the answer. So, our perfect positive correlation in the reedil tenyana, adin the value get another. Adatadana, assumed mean method in the barna, assumed mean method. Assumed mean method in the rainbow, Tandirikina problem till in the Namkistamula edingilum uri number in the GM. Assumed mean it in the sankal picker. Well, assumed mean it. Assumed mean I did the problem Chiana Ladana. In Kamunadana no good easy in the tono. Calculator and dangle, Ningaka, then the Munna Pedipitala methodana on the goody lapa. Whether Namka calculator and dangle, Milingle, Namki, easy to Chiam, but another methodana than Paranada. Tanarikana equation will come R is equal to N into sigma dx into dy minus sigma dx into sigma dy. All divided by root of n into sigma dy dx square minus sigma dx all square into root of n into sigma dy square minus sigma dy all square in the parayna equation. Idu velliya equation aanu pakshe valare eluppulla oru method aanu problem cheyan appo thannirikkunna nertha ezhuthittulla values okke thanne veendum ezhuthi ivide thannirikkunna values nertha thannirikkunna adhe polla values namukku ivide ezhuthi x into the 12, then y into the ingan eddi. Namke the listamula e the number. Panyani the little assumed mean it till other assumed mean it at the number 18 ana. Ningaka 18 a where either one angle numbers at the above even at 12, 15, 18, 21, 24, 27, 30 in the barana number under either in the listamula e the ingle number at kuno. A number at the number dx in the barana value calculated chino. Dx എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നിരിക്കുന്ന x മൈനസ് അസ്യൂംഡ് മീൻ അസ്യൂംഡ് മീൻ ആയിട്ട് നമ്മൾ ഇവിടെ എടുത്തുള്ളത് എത്രയാ 18 ആണ് ആ 18 മൈനസ് ചെയ്യുന്നു അപ്പോൾ നമുക്ക് മൈനസ് 6 മൈനസ് 3 0 3 6 9 ആൻഡ് 12 എന്നുള്ള വാല്യൂസ് കിട്ടുന്നു ദെൻ ഈ dx ന്റെ സ്ക്വയർ കാൽക്കുലേറ്റ് ചെയ്യുന്നു അടുത്ത സ്റ്റെപ്പ് ഈ dx ന്റെ സ്ക്വയർ കാൽക്കുലേറ്റ് ചെയ്യുന്നു 6 ന്റെ 36 അതേപോലെ നമ്മൾ 9 ന്റെ 81 12 ന്റെ 12 44 in the രീതിയിൽ കാണുന്നു ഇതിന്റെ ടോട്ടലും ഇതിന്റെ ടോട്ടൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു വെക്കണം ദെൻ അടുത്തത് ഇതേ പ്രോസിജിയർ തന്നെ y ന്റേത് ചെയ്യുന്നു y നെ അസ്യൂംഡ് മീൻ ആയിട്ട് ഞാൻ ഇവിടെ 10 ആണ് എടുത്തിട്ടുള്ളത് ആ 10 മൈനസ് ചെയ്തു കഴിഞ്ഞിട്ട് dy കാൽക്കുലേറ്റ് ചെയ്യുന്നു dy കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ -2 -4 -2 0 2 4 6 8 എന്നുള്ള വാല്യൂസ് വന്നിട്ടുണ്ട് അതിന്റെ ടോട്ടൽ വരുന്നത് സിഗ്മ dy 14 എന്ന് പറയുന്ന നമ്പർ ആണുള്ളത് Then other part of the dy in the square calculated 16, 4, 0, 4, 16, 36, 64 in the value. Finally, its total sigma dy square is equal to 140 in the value. Then, നമ്മൾ ചെയ്യേണ്ട അടുത്ത പ്രോസിജർ എന്ന് പറഞ്ഞാൽ ഇവിടെ കിട്ടിയിരിക്കുന്ന ഈ dx ന്റെ കോളവും ഇവിടെ കിട്ടിയിരിക്കുന്ന dy ന്റെ കോളവും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 24, 6, 0, 6, 24, 54, 96 ഫൈനലി ടോട്ടൽ 210 എന്നുള്ള രീതിയിലേക്ക് വരുന്നു അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഈ നമുക്ക് കിട്ടിയിട്ടുള്ള വാല്യൂസിനെ നമുക്ക് ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ആർ ഈസ് ഇക്വൽ ടു എൻ ഇൻറ്റു സിഗ്മ ഡി എക്സ് ഇൻറ്റു ഡി വൈ സിഗ്മ ഡി എക്സ് ഇൻറ്റു ഡി വൈ എന്നുള്ളതിൻ്റെ ആൻസർ 210 എന്നുള്ളതാണ് ആ 210 ഇവിടെ എഴുതി 210 എഴുതിയതിന് ശേഷം ദെൻ മൈനസ് സിഗ്മ ഡി എക്സ് ഇൻറ്റു സിഗ്മ ഡി വൈ അപ്പോൾ സിഗ്മ ഡി എക്സ് എത്രയാണ് 21 സിഗ്മ ഡി വൈയോ 14 ഇപ്പോൾ ഇത് വേറെ ചെയ്യണം അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ബ്രാക്കറ്റ് ഇടാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു വേറെ ചെയ്യുക ഇതിനെ വേറെ ചെയ്യുക അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് ഫൈനലി നമുക്ക് കിട്ടുന്നത് ഇത് രണ്ടും ഇതിൻ്റെ വാല്യൂസ് ഇതിൻ്റെ വാല്യൂസ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് മൈനസ് ചെയ്യുമ്പോൾ 168 കിട്ടുന്നു ഇവിടെ ഇത് മൾട്ടിപ്ലൈ ചെയ്തു ഈ 21 സ്ക്വയർ കണ്ടു അതിൻ്റെ റൂട്ട് കാൽക്കുലേറ്റ് ചെയ്തു അതേപോലെ തന്നെ ഇവിടെ 7 × 140 മൾട്ടിപ്ലൈ ചെയ്തു 14 സ്ക്വയർ കണ്ടെത്തി അത് ഇതിൽ നിന്ന് മൈനസ് ചെയ്തു അതിൻ്റെ റൂട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 168 തന്നെ വന്നു ദെൻ 168 ഡിവൈഡഡ് ബൈ 168 ഫൈനലി വി ഗോട്ട് ദ ആൻസർ 1 എന്നുള്ള രീതിയിലേക്ക് കിട്ടുന്നു അപ്പോൾ നമ്മൾ സെയിം പ്രോബ്ലം തന്നെ മൂന്ന് മെത്തേഡിലും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞു തന്നു നിങ്ങൾക്ക് ഏത് മെത്തേഡ് വേണമെങ്കിലും പരീക്ഷയ്ക്ക് യൂസ് ചെയ്യാം ഇതിലേതാണോ നിങ്ങൾക്ക് എളുപ്പത്തിൽ തോന്നിയത് ആ മെത്തേഡ് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാം അപ്പോൾ നമുക്ക് ഇപ്പോൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത് കാൽപിയേഷൻ കോറിലേഷൻ കോഫിഷ്യൻ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ട മെത്തേഡാണ് അടുത്തത് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത് റാങ്ക് കോറിലേഷൻ മെത്തേഡാണ് ദ നെക്സ്റ്റ് വൺ സ്പിയർമാൻ റാങ്ക് കോറിലേഷൻ സ്പിയർമാൻ റാങ്ക് കോറിലേഷനിൽ മൂന്ന്
ടൈപ്പ് പ്രോബ്ലംസ് ഉണ്ട്. ആ മൂന്ന് ടൈപ്പ് എന്ന് പറയുന്നത്, ദ ഫസ്റ്റ് വൺ, വെൻ ദ റാങ്ക്സ് ആർ ഗിവൺ, റാങ്കുകൾ നേരിട്ട് തരികയാണെങ്കിൽ. അപ്പോൾ റാങ്ക് കോറിലേഷനിൽ, ഇപ്പോൾ ഇവിടെ ഒരു ഡാൻസ് കോമ്പറ്റീഷനിൽ രണ്ട് ജഡ്ജസ് നൽകിയിട്ടുള്ള പോയിന്റുകൾ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. റാങ്കുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ജഡ്ജ് വണ്ണും ജഡ്ജ് ടുവും നൽകിയിട്ടുള്ള റാങ്കുകൾ. അപ്പോൾ ഇവയുടെ കോറിലേഷൻസ്, റാങ്ക് കോറിലേഷൻ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ, വൺ മൈനസ് സിക്സ് സിഗ്മ ഡി സ്ക്വയർ ഡിവൈഡഡ് ബൈ എൻ ക്യൂബ് മൈനസ് എൻ എന്നതാണ് ഇക്വേഷൻ. വൺ മൈനസ് സിക്സ് സിഗ്മ ഡി സ്ക്വയർ ഡിവൈഡഡ് ബൈ എൻ ക്യൂബ് മൈനസ് എൻ. ഇതല്ലാതെ വൺ മൈനസ് സിക്സ് സിഗ്മ ഡി സ്ക്വയർ ഡിവൈഡഡ് ബൈ എൻ ഇൻറ്റു എൻ സ്ക്വയർ മൈനസ് വൺ എന്ന് കൊടുത്താലും കറക്റ്റാണ്, രണ്ട് രീതിയിൽ എഴുതാം. ഇനി തന്നിരിക്കുന്ന പ്രൊസീജിയർ എന്നു വെച്ചാൽ, റീ റാങ്കുകൾ കാണുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ വി ഫൈൻഡ് ഔട്ട് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദ ടു റാങ്ക്സ്. ഈ രണ്ട് റാങ്കുകളും തമ്മിലുള്ള ഡിഫറൻസ് കാണുന്നു. ജഡ്ജ് വണ്ണിൻ്റെതിനെ ആർ വൺ എന്ന് കൊടുക്കുന്നു, ജഡ്ജ് ടുവിനെ ആർ ടു എന്നുള്ള രീതിയിൽ. ദെൻ ഫൈൻഡ് ഔട്ട് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദ റാങ്ക് വൺ ആൻഡ് റാങ്ക് ടു. സോ ഫൈവ് മൈനസ് സിക്സ് ദാറ്റ് ഈസ് ഈക്വൽ ടു മൈനസ് വൺ മൈനസ് വൺ, ഫൈവ് ടു മൈനസ് ടു മൈനസ് ടു മൈനസ് വൺ എന്നുള്ള രീതിയിൽ നമ്മൾ ഡിഫറൻസ് കാൽക്കുലേറ്റ് ചെയ്തു. അടുത്ത സ്റ്റെപ്പ് ഡിഫറൻസിൻ്റെ സ്ക്വയർ കാൽക്കുലേറ്റ് ചെയ്യലാണ്. മൈനസിൻ്റെ വണ്ണിൻ്റെത് വൺ വൺ, ഫൈവ് ട്വൻറ്റി ഫൈവ്, ടുവിൻ്റെ ഫോർ ടുവിൻ്റെ മൈനസ് ടുവിൻ്റെ ഫോർ, ദെൻ മൈനസ് ടുവിൻ്റെ ഫോർ, ദെൻ വണ്ണിൻ്റെത് വൺ. അപ്പോൾ അതിൻ്റെ നമ്മൾ എന്ത് ചെയ്യുന്നു, അടുത്തത് ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുന്നു. ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ വരുന്നിട്ടുള്ള ഇത് നോക്കാം. ടോട്ടൽ സിഗ്മ സിഗ്മ ഡി സ്ക്വയർ എന്നുള്ള രീതിയിൽ നമുക്ക് ആൻസർ 40 എന്നുള്ള രീതിയിൽ കിട്ടി. എത്ര ഐറ്റം ഉണ്ട് നോക്കി, എൻ എന്നുള്ളത് 7. എന്നിട്ട് ഇക്വേഷനിലേക്ക് അപ്ലൈ ചെയ്ത് വൺ മൈനസ് സിക്സ് സിഗ്മ ഡി സ്ക്വയർ ഡിവൈഡഡ് ബൈ എൻ ഇൻറ്റു എൻ സ്ക്വയർ മൈനസ് വൺ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ വൺ മൈനസ് സിക്സ് ഇൻറ്റു സിഗ്മ 40, അപ്പോൾ സിക്സ് ഇൻറ്റു 40 വൺ 240 എന്നുള്ള ആൻസർ കിട്ടുന്നു. അപ്പോൾ വൺ മൈനസ് 240 ഡിവൈഡഡ് ബൈ 336 എന്നുള്ള രീതിയിൽ വരുന്നു. ഫൈനലി വി ഗോട്ട് 0.285 എന്ന് പറയുന്ന ആൻസർ കിട്ടി. അപ്പോൾ ഇത് ഒരു മെത്തേഡാണ്. ഫസ്റ്റ് മെത്തേഡിൽ ഇത് വെൻ റാങ്ക്സ് ആർ ഡയറക്ട്ലി ഗിവൺ, റാങ്ക് നേരിട്ട് തന്നു കഴിഞ്ഞാൽ. അടുത്തത് വെൻ റാങ്ക്സ് ആർ നോട്ട് ഗിവൺ, റാങ്കുകൾ നേരിട്ട് തന്നിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് റാങ്ക് കോറിലേഷൻ കാൽക്കുലേറ്റ് ചെയ്യണം നോക്കാം. അപ്പോൾ ഇവിടെ രണ്ട് മാർക്കുകൾ, അല്ലെങ്കിൽ ജഡ്ജി അല്ലെങ്കിൽ ജഡ്ജ് ബിയോ, അല്ലെങ്കിൽ രണ്ട് മാർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ജഡ്ജസ് റാങ്ക് അല്ല ഇട്ടത്, മാർക്കിട്ടു. മാർക്കിടുമ്പോൾ ഇവിടെ 52, 53, 42, 60, 45, 41, 37, 38 എന്നുള്ള രീതിയിലുള്ളത് കൊടുത്തു. അപ്പോൾ ഈ തന്നിരിക്കുന്ന നമ്പേഴ്സിലെ ഏറ്റവും എന്താ വലിയ നമ്പർ ഏതാ നോക്കി. ഇതിൽ ഏറ്റവും വലിയ നമ്പർ, റാങ്ക് നമ്മൾ കൊടുക്കുക എത്രയാ, ഏറ്റവും ഹയ്യസ്റ്റിന്. ഇനി അങ്ങോട്ട് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് ഓർഡർ മാറേണ്ടി കൊണ്ട് തെറ്റൊന്നുമില്ല. നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്ന തന്നിരിക്കുന്ന നമ്പേഴ്സിലെ ഹയ്യസ്റ്റ് നമ്പർ ഏതാ നോക്കി, 60. ആ 60 ആണെങ്കിൽ ആ 60 എന്ത് ചെയ്തു, അതിന് റാങ്ക് വണ്ണ് കൊടുത്തു. ദെൻ 60 ചെറുത് ഏതാ നോക്കി, 53, അതിന് 2 എന്നുള്ള രീതിയിൽ കൊടുത്തു. ദെൻ അതിൽ ചെറുത് 3 എന്നുള്ള രീതിയിൽ കൊടുത്തു. അങ്ങനെ റാങ്കുകൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ വൈ അല്ലെങ്കിൽ ജഡ്ജ് ബിൻ്റെ മാർക്കിനെയും നമ്മൾ എന്ത് ചെയ്യും, റാങ്കുകൾ ഇട്ടു. ആർ വണ്ണും ആർ ടു കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഡിഫറൻസ് കാണുന്നു അല്ലേ, ആർ വൺ മൈനസ് ആർ ടു. ആ ആർ വൺ എൻ മൈനസ് ആർ ടുവിൻ്റെ ഡിഫറൻസ് കണ്ടു കഴിഞ്ഞാൽ ആ ഡിഫറൻസിൻ്റെ സ്ക്വയർ കാൽക്കുലേറ്റ് ചെയ്യുന്നു. സ്ക്വയർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിൻ്റെ സം നമ്മൾ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ആ സം എത്രയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. സം ഇവിടെ കിട്ടിയിട്ടുള്ളത് സിഗ്മ ഡി സ്ക്വയർ എന്നുള്ള രീതിയിൽ നമുക്ക് 76 കിട്ടി. എൻ എന്ന് പറയുന്നത് 10 ഐറ്റം 10 ഐറ്റം ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് വൺ മൈനസ്, നമുക്കിവിടെ പ്രോബ്ലം എങ്ങനെ ചെയ്തുള്ളത് നോക്കാം. വൺ മൈനസ് സിക്സ് സിഗ്മ ഡി സ്ക്വയർ ഡിവൈഡ് ബൈ എൻ ഇൻറ്റു എൻ സ്ക്വയർ മൈനസ് വൺ ഓർ എൻ ക്യൂബ് മൈനസ് എൻ എന്ന് പറയുന്ന ഇക്വേഷൻ അപ്ലൈ ചെയ്തു. ദർഫോർ എന്താ ഇവിടെ വന്നിട്ടുള്ളത് നോക്കാം. വൺ മൈനസ് സിക്സ് ഇൻറ്റു സിഗ്മ ഡി സ്ക്വയർ 76 ഡിവൈഡഡ് ബൈ എൻ ക്യൂബ് എന്ന് പറയുന്നത് 10 ക്യൂബ് 10 ക്യൂബ് മൈനസ് 10. ഫൈനലി നമ്മൾ അതിൻ്റെ ആൻസറിലേക്ക് ഇത് ചെയ്യുമ്പോൾ 1 - 456/990 ഫൈനലി വി ഗോട്ട് 0.539 എന്നുള്ള രീതിയിലേക്ക് കിട്ടി. ഇതാണ് സെക്കൻഡ് മെത്തേഡ്.
ഇനി മൂന്നാമത്തെ മെത്തേഡ് എന്നുള്ളതിൽ വരും. മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് വെൻ റാങ്ക്സ് ആർ നോട്ട് ഗിവൺ നമ്മൾ ചെയ്തു കഴിഞ്ഞു. തേർഡ് വൺ വെൻ റാങ്ക്സ് ആർ ഈക്വൽ ഓർ റിപ്പീറ്റഡ് എന്ന് പറഞ്ഞു. വെൻ റാങ്ക്സ് ആർ ഈക്വൽ ഓർ റിപ്പീറ്റഡ്, റിപ്പീറ്റഡോ ഈക്വലോ ആക്കിയിട്ട് തന്നു കഴിഞ്ഞാൽ, റാങ്കുകൾ ഈക്വലോ റിപ്പീറ്റഡോ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിൻ്റെ റാങ്ക് കോറിലേഷൻ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇത് കുറച്ചും കൂടി വലിയൊരു ഇക്വേഷൻ കൂടിയാണ് ഇതിൽ വരുന്നത്. ആർ ഈസ് ഈക്വൽ ടു വൺ മൈനസ് സിക്സ് ഇൻ ടു സിഗ്മ ഡി സ്ക്വയർ പ്ലസ് വൺ ബൈ ട്വൽവ് ഇൻറ്റു എം ക്യൂബ് മൈനസ് എം പ്ലസ് വൺ ബൈ ട്വൽവ് ഇൻറ്റു എം ക്യൂബ് മൈനസ് എം എക്സെട്ര. ഈ എം ക്യൂബ് മൈനസ് എമ്മും അല്ലെങ്കിൽ വൺ ബൈ ട്വൽവ് ഇൻറ്റു എം ക്യൂബ് മൈനസ് എം എന്ന് പറയുന്നത് തന്നിരിക്കുന്ന ഇവിടെ വാല്യൂസ് തരികയാണെങ്കിൽ ആ വാല്യൂസിൽ എത്ര പ്രാവശ്യം റിപ്പീറ്റേഷൻ വന്നിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമാണെങ്കിൽ ടു ക്യൂബ് മൈനസ് ടു, മൂന്ന് പ്രാവശ്യമാണെന്നുണ്ടെങ്കിൽ ത്രീ ക്യൂബ് മൈനസ് ത്രീ എന്നുള്ള രീതിയിൽ എഴുതും. അപ്പോൾ നമുക്കിവിടെ എങ്ങനെയാണ് ഈ പ്രോബ്ലം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. ഇവിടെ അതിനൊരു പ്രോബ്ലം തന്നിട്ടുണ്ട്, നോക്കാം. പ്രോബ്ലം ഞാനൊന്ന് ചെറുതാക്കാം. ചെറുതാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ ഈസായിട്ട് കാണാം. ഇവിടെ കൊടുത്തിട്ടിരിക്കുന്നത് എക്സ് എന്ന് പറയുന്ന വാല്യൂ കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ വൈ എന്ന് പറയുന്ന വാല്യൂസ് കൊടുത്തിട്ടുണ്ട്. എക്സും വൈയും കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിക്കാം, എക്സ് ഇവിടെ നയൻറ്റീൻ, അതേപോലെ തന്നെ ട്വൻറ്റി ഫോർ, ട്വൽവ്, ട്വൻറ്റി ത്രീ, നയൻറ്റീൻ, സിക്സ്റ്റീൻ എന്നുള്ളതും, വൈ എന്നുള്ളത് നയൻ, ട്വൻറ്റി ടു, ട്വൻറ്റി ഫോർട്ടീൻ, ട്വൻറ്റി ടു, എയ്റ്റീൻ എന്നുള്ളത് കൊടുത്തു. ഇനി നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഇതിലെ ഏറ്റവും ഹയ്യസ്റ്റ് നമ്പർ ഏതാണെന്ന് നോക്കി ആ ഹയ്യസ്റ്റ് നമ്പറിനെ റാങ്ക് കൊടുക്കുന്നു. റാങ്ക് ഫസ്റ്റ് കൊടുത്തത് വൺ എന്നുള്ള രീതിയിൽ കൊടുത്തു. ഇനി സെക്കൻഡ് നമ്പർ ഏതാന്ന് നോക്കി, സെക്കൻഡ് നമ്പർ ട്വൻറ്റി ത്രീ ആണ്. ട്വൻറ്റി ത്രീന് ടു എന്ന് പറയുന്ന റാങ്ക് കൊടുത്തു. ദെൻ ട്വൻറ്റി ത്രീ കഴിഞ്ഞാൽ അടുത്ത റാങ്ക് ഏതാണെന്ന് നോക്കി, അടുത്ത റാങ്ക് ഏതാ, അടുത്ത നമ്പർ ഏതാ, ഇവിടെ നയൻറ്റീൻ ടു ഉണ്ട്. അപ്പോൾ ഏതൊക്കെ റാങ്കാണ് കഴിഞ്ഞത്? ഓൾറെഡി വണ്ണ് കഴിഞ്ഞു, ടു കഴിഞ്ഞു, ഇനി ഏതൊക്കെ റാങ്കിൻ്റെ പൊസിഷനാണ് ഉള്ളത്? ത്രീയുടെ പൊസിഷനുമുണ്ട്, ഫോറിൻ്റെ പൊസിഷനുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ അതിൻ്റെ ആവറേജ് റാങ്കിൻ്റെ ആവറേജസ് കാണുന്നു. ത്രീ ത്രീ എന്ന് പറയുന്ന പൊസിഷനുണ്ട്, ഫോർ എന്ന് പറഞ്ഞ പൊസിഷൻ. അപ്പോൾ ഇവിടെ എത്ര ഉണ്ട്? രണ്ടെണ്ണം. അപ്പോൾ ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, അപ്പോൾ സെവൻ ബൈ ടു ഈസിക്കൽ ടു ത്രീ പോയിൻറ്റ് ഫൈവ് വരും. അപ്പോൾ നമ്മൾ ഈ നയൻറ്റീൻ എന്ന് പറയുന്ന നമ്പേഴ്സ് വന്നതിൻ്റെ അടുത്ത് ത്രീ പോയിൻറ്റ് ഫൈവും ഇവിടെയും ത്രീ പോയിൻറ്റ് ഫൈവ് എന്നുള്ളത് കൊടുക്കുന്നു. അപ്പോൾ എത്ര റാങ്ക് വരെ കഴിഞ്ഞു? ഫോർത്ത് റാങ്ക് വരെയുള്ളത് കഴിഞ്ഞു. ഇനി ഏതാണ് നമ്പർ ഉണ്ടെങ്കിൽ അതിന് ഫിഫ്ത്ത് റാങ്കാണ് കൊടുക്കേണ്ടത്. നയൻറ്റീൻ കഴിഞ്ഞാൽ അതിൻ്റെ ചെറുത് ഏതാ, സിക്സ്റ്റീന്, സിക്സ്റ്റീന് ഫൈവ് എന്നുള്ള രീതിയിൽ കൊടുത്തു. ഓൾറെഡി ഫോർ എന്ന് പറയുന്ന റാങ്ക് വരെ കഴിഞ്ഞു, ദെൻ ഫൈവ് കൊടുത്തു. ദ ലാസ്റ്റ് നമ്പർ ട്വൽവ് ആണ്, അതിന് സിക്സ് കൊടുത്തു. ഇതേ ഒരു പ്രൊസീജിയർ വൈ എന്നുള്ളതിന് നമ്മൾ അപ്ലൈ ചെയ്യുന്നു. വൈ എന്നുള്ളതിന് ഏറ്റവും ഹയ്യസ്റ്റ് നമ്പർ ഏതാണെന്ന് നോക്കി, ഹയ്യസ്റ്റ് നമ്പറിനെ ഇവിടെ ഹയ്യസ്റ്റ് നമ്പർ നോക്കിയപ്പോൾ ട്വൻറ്റി ടു ആണ് ഹയ്യസ്റ്റ്. അത് തന്നെ രണ്ട് പ്രാവശ്യം ഉണ്ട്, രണ്ട് പ്രാവശ്യം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഏതൊക്കെ റാങ്കിലാണ് വരുന്നത് നോക്കി, വൺ എന്ന് പറയുന്ന റാങ്കിലും അതേപോലെ തന്നെ ടു എന്ന് പറയുന്ന റാങ്കിലും. അപ്പോൾ ഇത് എത്ര ഉണ്ട് എന്ന് നോക്കി, രണ്ടെണ്ണം. അപ്പോൾ ത്രീ ബൈ ടു ഈസിക്കൽ ടു വൺ പോയിൻ്റ് ഫൈവ്. അപ്പോൾ വൺ പോയിൻ്റ് ഫൈവ് എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം ട്വൻറ്റി ടുവിൻ്റെ നേരെ എഴുതേണ്ടത്. വൺ പോയിൻ്റ് ഫൈവ്, ഇവിടെ വൺ പോയിൻ്റ് ഫൈവ്. ഇനി വരുന്ന നമ്പർ ഏതാ നോക്കി, ട്വൻറ്റി. അപ്പോൾ നമ്മൾ ട്വൻറ്റി ആണെന്നുണ്ടെങ്കിൽ ആ ട്വൻറ്റിക്ക് ഇവിടെ ടു വരെയുള്ള റാങ്ക് കഴിഞ്ഞു, ഇനിയുള്ള റാങ്ക് ഏതാ, ത്രീ ആണ്. അപ്പോൾ ത്രീ എന്നുള്ള നമ്പർ കൊടുത്തു. ദെൻ ഫോർ, ഫൈവ്, സിക്സ് എന്ന്. ഇനി മൈനസ് ചെയ്തു, ഡിഫറൻസ് കണ്ടെത്തി, ഡിഫറൻസിൻ്റെ സ്ക്വയർ കണ്ടെത്തി. ഇനി എങ്ങനെയാണ് നമ്മൾ ഇതിൽ ഈ ഇക്വേഷൻസിൽ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഇവിടെ ഞാൻ ഇക്വേഷൻസ് എഴുതിയിട്ടുണ്ട്. ഇക്വേഷൻസ് ആർ ഈസ് ഈക്വൽ ടു വൺ മൈനസ് സിക്സ് ഇൻറ്റു സിഗ്മ ഡി സ്ക്വയർ പ്ലസ് വൺ ബൈ ട്വൽവ് ഇൻറ്റു എം ക്യൂബ് മൈനസ് എം പ്ലസ് വൺ ബൈ ട്വൽവ് ഇൻറ്റു എം ക്യൂബ് മൈനസ് എം എന്നാണ് റിപ്പീറ്റേഷൻ പോകും. ദെൻ ഡിവൈഡ് ബൈ എൻ ക്യൂബ് മൈനസ് എം. അപ്പോൾ നമ്മളിവിടെ വൺ മൈനസ് സിക്സ് ഇൻറ്റു ആ സിഗ്മ ഡി സ്ക്വയർ എത്രയും നോക്കി, ട്വൻറ്റി നയൻ പോയിൻറ്റ് ഫൈവ് സീറോ ആണ്. അപ്പോൾ ട്വൻറ്റി നയൻ പോയിൻറ്റ് ഫൈവ് സീറോ എന്നുള്ളത് എഴുതി, പ്ലസ് വൺ ബൈ ട്വൽവ്. എത്ര പ്രാവശ്യമാണ് ആദ്യത്തെ നമ്പർ റിപ്പീറ്റ് ചെയ്തത്? ടു ടൈംസ് ആണ്. അപ്പോൾ വൺ ബൈ ട്വൽവ് ഇൻറ്റു ടു ക്യൂബ് മൈനസ് ടു എന്നുള്ളത് എഴുതി. ഇനി അടുത്ത നമ്പർ എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് നോക്കി, അതും ടു ടൈംസ് ആണ്. ദെൻ വൺ ബൈ ട്വൽവ് ഇൻറ്റു ടു ക്യൂബ് മൈനസ് ടു. ഈ ഏതൊക്കെ നമ്പറാണ്? നയൻറ്റീൻ എന്ന് പറയുന്ന നമ്പർ അവിടെ ടു ടൈംസ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ട്വൻറ്റി ടു എന്ന് പറയുന്ന നമ്പറും ടു ടൈംസ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ടു ക്യൂബ് മൈനസ് ടുവും ഇവിടെ ടു ക്യൂബ് മൈനസ് ടു എന്നൊക്കെ എഴുതാൻ കാരണം. എന്നിട്ട് ഇതിൻ്റെ ഫൈനൽ കാൽക്കുലേഷനിലേക്ക് വരുന്നു.
final calculation nadanam ee bracket inde ulli illadu nammal aadiyam complete kiya appo 29.50 plus 0 point idine nammal solve cheyumbo 0.5 aanu kitta 0.5 engane kitta 2 cube nadanal 8 8 minus 2 nadanal 6 ee bhagam 6 varum appo 6 by 12 ne 2 times appo 1 by 2 nadanal ethraya 0.5 aa ide 0.5 thanneyanu ivadeyum kitta appo adhe 0.5 eydi appo 29.50 plus 0.5 then 0.5 finally namukku endu kitti ennalladu nokkam ivade ayinde baaki bhagam nammal ivade cheyidittunde appo finally 1 minus 6 into 30.29.50 um total cheyumbo endu varunu 30.5 ennu 5 ennalla reethilekku varunu then divided by 210 finally 1 minus 0.871 is equal to 0.128 ennalla reethil kitti appo nammal innu discuss cheyidittullathu calpiation correlation coefficient adile ഓരോ മെത്തേഡിലും എങ്ങനെയാണ് പ്രോബ്ലം ചെയ്യേണ്ടത് എന്നുള്ളത് ഡിസ്കസ് ചെയ്തു ഒപ്പം സ്പിയർമാൻ റാങ്ക് കോറിലേഷൻ മെത്തേഡ് ഇനി ഒരു മെത്തേഡും കൂടി ഉണ്ടത് സ്കാറ്റർ ഡയഗ്രം ആണ് നമ്മൾ അത് ഓൾറെഡി ഡിസ്കസ് ചെയ്തിരുന്നു എക്സ് ആക്സിസും വൈ ആക്സിസിലും വാല്യൂസ് വരുമ്പോൾ ആ വാല്യൂസിനെ ജോയിൻറ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എന്താണ് കോമ്പിനേഷൻ പോയിന്റുകളെ മാർക്ക് ചെയ്യുകയും അതിനെ ഇന്റർസെക്ട് ചെയ്യുന്ന ലൈനുകളൊക്കെ വരയ്ക്കുക വരച്ചിട്ട് നമുക്ക് അങ്ങനെ സ്കാറ്റർ ഡയഗ്രം മെത്തേഡിൽ കോറിലേഷൻ കാൽക്കുലേറ്റ് ചെയ്യാം അതേപോലെ തന്നെ സ്പിയർമാൻ റാങ്ക് കോറിലേഷൻ കാൽപിയേഷൻ കോറിലേഷൻ കോഫിഷ്യൻറ്റ് എന്നതാണ് ഈ ഒരു ഏരിയയിലുള്ളത് നമുക്കൊന്നും കൂടി റിപ്പീറ്റേഷൻ ചെയ്യാം ഈ ചാപ്റ്ററിൻ്റെ മെയിനായിട്ട് വരുന്ന ഭാഗം എന്ന് പറയുന്നത് കോറിലേഷൻ എന്നുള്ളതിൻ്റെ തിയറി പറയുന്നുണ്ട് കോറിലേഷൻ്റെ തിയറിയോടൊപ്പം തന്നെ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോറിലേഷൻസ് പറയുന്നുണ്ട് അതിൽ പോസിറ്റീവ് കോറിലേഷൻ നെഗറ്റീവ് കോറിലേഷൻ സിമ്പിൾ കോറിലേഷൻ മൾട്ടിപ്പിൾ കോറിലേഷൻ പാർഷ്യൽ കോറിലേഷൻ ലീനിയർ കോറിലേഷൻ നോൺ ലീനിയർ കോറിലേഷൻ ദെൻ അടുത്ത ഡിസ്കസിൻ്റെ പ്രോപ്പർട്ടീസ് ഓഫ് കോറിലേഷൻ കോഫിഷ്യൻ്റ് ആണ് ദ വാല്യൂസ് ഓഫ് ആർ ലൈസ് ബിറ്റ്വീൻ പ്ലസ് വൺ ആൻഡ് മൈനസ് വൺ എന്നുള്ള രീതിയിൽ കൊടുക്കുന്നു ദെൻ ദ ആറിൻ്റെ വാല്യൂ സീറോ ആണെങ്കിൽ നോ കോറിലേഷൻ ആണ് പോസിറ്റീവ് 0.9 ആണെങ്കിൽ ഹൈ ഡിഗ്രി ഓഫ് പോസിറ്റീവ് കോറിലേഷൻ അങ്ങനെ കുറേ എണ്ണം വിശദീകരിച്ച് കഴിഞ്ഞു പിന്നീട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് സ്കാറ്റർ ഡയഗ്രാം മെത്തേഡുകളാണ് ആ സ്കാറ്റർ ഡയഗ്രാം മെത്തേഡ് അതിൽ ഡിഫറെൻ്റ് ടൈപ്സ് ഡയഗ്രാമത്തിൻ്റെ പ്രത്യേകതകൾ പെർഫെക്റ്റ് പോസിറ്റീവ് കോറിലേഷൻ പെർഫെക്റ്റ് നെഗറ്റീവ് കോറിലേഷൻ ഹൈ ഡിഗ്രി പോസിറ്റീവ് കോറിലേഷൻ ഹൈ ഡിഗ്രി അങ്ങനെ സീറോ കോറിലേഷൻ വരെയുള്ളത് സ്കാറ്റർ ഡയഗ്രാം മെത്തേഡിൽ പഠിച്ചു ദെൻ കാൽപിയേഷൻ കോറിലേഷൻ കോഫിഷ്യൻറ്റിൽ എങ്ങനെയാണ് അതിൻ്റെ പ്രോബ്ലങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് ഇന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നു ഓരോ ഇക്വേഷൻസും നിങ്ങൾ നോക്കുക ഇതിൽ നിങ്ങൾക്ക് ഏതാണോ എളുപ്പം പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നത് ആ ഇക്വേഷൻസ് നിങ്ങൾ പഠിച്ചെടുത്ത് പ്രോബ്ലം ചെയ്യുക ദെൻ സ്പിയർമാൻ റാങ്ക് കോറിലേഷൻ മെത്തേഡ് ആ സ്പിയർമാൻ റാങ്ക് കോറിലേഷൻ മെത്തേഡിൽ വെൻ റാങ്ക്സ് ആർ ഗിവൺ വെൻ റാങ്ക്സ് ആർ നോട്ട് ഗിവൺ വെൻ റാങ്ക്സ് ആർ റിപ്പീറ്റേറ്റീവ് എന്ന് പറയുന്ന ഈ മൂന്ന് മെത്തേഡ് നമ്മൾ പ്രോബ്ലം ചെയ്തിട്ടുണ്ട് എനിക്ക് തോന്നുന്നു വളരെ ക്ലിയറായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള ഒരു ഭാഗമാണ് എന്തായാലും പരീക്ഷയ്ക്ക് കൂടുതലായിട്ട് ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗം കൂടിയാണ് എല്ലാവരും നല്ലപോലെ പഠിച്ച് നല്ലപോലെ വർക്കൗട്ട് ചെയ്തിട്ട് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ആവുക ഓൾ ദി ബെസ്റ്റ് താങ്ക് യു